കുട്ടികളുടെ ഉടുപ്പ് കുറേ നല്ല കളക്ഷൻസ്. അങ്ങനെ അവന് ഭയങ്കര സാറ്റിസ്ഫൈഡ്. അവനെ ഡ്രസ്സ് വാങ്ങിച്ചു. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അവന് ഇഷ്ടപ്പെടും. പിന്നെ ഞാനല്ലോ ഇടുന്ന, അതുകൊണ്ട് നമ്മൾ ഓക്കെ പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും ലുലുന്ന് ഇറങ്ങി മെട്രോ പിടിച്ചു. ഒരു 8:30 ആയപ്പോൾ ഡ്രസ്സ് കിട്ടി. രാവിലെ 10 മണിക്ക് തുടങ്ങിയ ഡ്രസ്സ് തപ്പല് എൻ്റെ പേര് 8:30ക്കാണ് അവൻ ഡ്രസ്സ് കിട്ടിയത്. അങ്ങനെ ഒരു 10 മണിക്കൂർ കൊണ്ട് കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച ഡ്രസ്സാണ് നാളെ ഇടുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ വീണ്ടും കോളേജിലേക്ക് വന്നു. കലവറയുടെ കുട്ടികളൊക്കെ ഉണ്ട്, സെറ്റായിട്ട് നിൽക്കുകയാണ്. അപ്പം നമ്മൾ ഈ ഗേൾസ് തിങ്സ് ഉള്ള അലുക്കുലുക്ക് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പിന്ന്, പൊട്ട്, ചീപ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി തൊട്ടടുത്തുള്ള ഉർവശിയിൽ പോയി. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു. എല്ലാം സെറ്റായി പുറത്തിറങ്ങി. നമ്മുടെ ഒരു അച്ചാർ സംഭാരം കിട്ടുന്ന കടയുണ്ട്, അതിന്റെ തൊട്ടടുത്ത് ഭയങ്കര ഫേമസ് ആണ്. അപ്പൊ അവിടെ പോയി അച്ചാർ സംഭാരം കഴിച്ചു. കിടിലം സംഭാരം. വീണ്ടും കോളേജിലേക്ക് വന്നപ്പോൾ ഒരു വാഴയൊക്കെ വെച്ച് കോളേജൊക്കെ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ടായി. അപ്പൊ എന്തെങ്കിലും പണി ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ കോളേജിൽ ചെന്നു. ചോദിച്ചപ്പോൾ അവര് പറഞ്ഞു